ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇതൊരു ഫ്രോക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ കുറച്ചൊരു നൈറ്റ് ടൈപ്പ് ഡ്രസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഇടാൻ മടി കാണിക്കുന്ന കുട്ടികളുണ്ടാവും, തറക്കുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ അത് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് സാധാരണ തുണിയുടെ ഒരു അടിപൊളി ഫ്രോക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഫ്രോക്കിൻ്റെ അളവുകളൊന്നും എടുക്കാം. കൃത്യമായിട്ട് പാകമുള്ള ഏതെങ്കിലും ഒരു ഫ്രോക്ക് എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഫുൾ ലെങ്ത്ത് നോക്കുക എത്രയാണ് വേണ്ടതെന്ന്. അതിൻ്റെ എല്ലാ അളവുകളും ഇങ്ങനെ എടുക്കണം. ഇതിപ്പോൾ ഫുൾ ലെങ്ത്ത് 36 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ യോക്ക് പാർട്ട് വരുന്നത് ഈ ഡ്രസ്സിന് വരുന്നത് 12.5 ഇഞ്ചാണ്. പക്ഷേ ഇത് താഴെയോളം ഇലാസ്റ്റിക് വരുന്നുണ്ട്, പക്ഷേ ഇത്ര യോക്ക് നമുക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ ഒരു 11 ഇഞ്ച് വരെ യോക്ക് ഞാൻ എടുക്കുന്നുള്ളൂ. ആ 11 ഇഞ്ചിൽ വെച്ചിട്ട് താഴേക്ക് ഉള്ള സ്കേർട്ട് പാർട്ടിൻ്റെ അളവും കൂടി നമ്മളൊന്ന് എടുക്കുന്നുണ്ട്, 25 ഇഞ്ച്. അങ്ങനെ എല്ലാ അളവുകളും നമ്മൾ എടുക്കണം. ഈ അളവ് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ഇലാസ്റ്റിക് വെച്ച് ടൈപ്പ് ഒരു ഫ്രോക്കാണ്, പക്ഷേ നമ്മൾ തയ്ക്കാൻ പോകുന്നത് യോക്ക് പാർട്ടും പിന്നെ അംബ്രല്ല കട്ടിങ്ങും ഉള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ഇങ്ങനെ ക്രോസായിട്ട് തുണി മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു 8 ഇഞ്ചിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലൂസ് ആക്കാൻ വേണ്ടിയിട്ടാണ് 8 ഇഞ്ച് വരെ കൊടുക്കുന്നത്. നേരത്തെ ഫ്രോക്ക് കുറച്ച് കറക്റ്റാണ്, അപ്പോൾ കുറച്ചും കൂടി ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ആ മാർക്ക് ചെയ്തെടുത്തുനിന്ന് നമുക്ക് താഴോട്ടേക്ക് ഒരു 21 ഇഞ്ചിൽ നമുക്ക് ഇങ്ങനെ ചുറ്റുമൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അംബ്രല്ല കട്ടിങ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്നും ഇങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ വെച്ചുകൊടുത്ത് 21 ഇഞ്ചിൽ നമുക്കൊന്ന് ചുറ്റുമൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഭാഗം, അതായത് വേസ്റ്റിൻ്റെ ഭാഗവും കട്ട് ചെയ്തെടുക്കാം. അതുപോലെ താഴത്തെ ആ മാർക്കിങ്ങിൻ്റെ അവിടെ നിന്നും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫുള്ള് വരുന്നത് എന്ന് വെച്ചാൽ സ്കേർട്ട് പാർട്ടിൻ്റെ താഴെ ഒരു 5 ഇഞ്ചിൻ്റെ നീളത്തിൽ നെറ്റിൻ്റെ ഒരു ഫ്രില്ല് വരുന്നുണ്ട്. ആ ഫ്രില്ലും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് ടോട്ടൽ ലെങ്ത്ത് കിട്ടേണ്ടത്. അപ്പോൾ അത്രയും കുറച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഈ അംബ്രല്ല പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രില്ലിൻ്റെ നീളം എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മുടെ ടോട്ടൽ ലെങ്ത്ത് നിന്നും ഫ്രില്ലിൻ്റെ അളവ് കുറച്ചതിന് ശേഷം വേണം അംബ്രല്ല പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് ബാക്കി വരുന്ന തുണിയിൽ നിന്നും ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഷോൾഡർ വരുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 3 ഇഞ്ചിലെ ഷോൾഡർ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ 1 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം. രണ്ട് സൈഡിലും നമ്മൾ 1/2 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് പോകും. അതുകൊണ്ട് 4 ഇഞ്ചിലാണ് ഷോൾഡർ കൊടുക്കേണ്ടത്. അതുപോലെ നേരത്തെ നമുക്ക് യോക്ക് പാർട്ട് 11 ഇഞ്ചാണ് കിട്ടിയത്. 1 ഇഞ്ച് എക്സ്ട്രാ മുകളിലും താഴിലും 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് 12 ഇഞ്ചിൽ നമ്മൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു 4 ഇഞ്ച് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ട് 3 ഇഞ്ചാണ് ഷോൾഡർ, അപ്പോൾ 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴെ ആം ഹോളും ഒരു 6.5 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ ജസ്റ്റ് നമ്മൾ നേരത്തെ ഫ്രോക്കിൻ്റെ ഇതാ ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കിയതിന് ശേഷം ആം ഹോളിൻ്റെ അവിടെ ഇതാ ഇങ്ങനെ വെച്ച് നോക്കിയാൽ നമുക്ക് ഏകദേശം കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിങ്ങനെ വെച്ച് നോക്കുക. എന്നിട്ട് ആ ജോയിൻറ്റ് വരുന്ന ആ ഒരു പാർട്ട് എങ്ങനെ ഇത്രയാണ് വരുന്നതെന്ന് വെച്ചിട്ട് അപ്പോൾ ഇത് 6.5 ഇഞ്ചാണ് വരുന്നത്. ആ 6.5 ഇഞ്ച് ആം ഹോളായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പലരും പല രീതിയിലായിരിക്കും ചെയ്യുന്നത്. ഞാനിങ്ങനെയാണ് എടുക്കാറുള്ളത്, എനിക്ക് കറക്റ്റായി കിട്ടാറുണ്ട്. അപ്പോൾ ആം ഹോൾ കൂടി മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ചെസ്റ്റിൻ്റെ ചുറ്റും എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ 4/4 ഭാഗം പ്ലസ് 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ്, അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. അതിനുശേഷം ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് താഴേക്ക് നേരെ ഒന്ന് കുറച്ചൊന്ന് ചെരിച്ചൊരു ഷേപ്പാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം 1 ഇഞ്ച് എക്സ്ട്രാ ഇങ്ങനെ ആം ഹോളിൻ്റെ അവിടെ ഇങ്ങനെ മേലേക്ക് ആക്കി വെച്ചതിന് ശേഷം ആം ഹോള് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത് ഫ്രണ്ട് നെക്ക് 3.5 ഇഞ്ചും ബാക്ക് നെക്ക് 3 ഇഞ്ചുമാണ് കൊടുക്കുന്നത്. ഇത് നെറ്റ് പീസ് നമ്മൾ ഒരു 5 ഇഞ്ച് നീളം വരുന്ന ചെറിയ ചെറിയ പീസുകളായിട്ട് ഫ്രില്ല് കൊടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് നെക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ക്രോസ് പീസാണ് ഉപയോഗിക്കുന്നത്. നല്ല വശങ്ങൾ ഇങ്ങനെ ചേർന്ന് വരുന്ന രീതിയിൽ ക്രോസ് പീസ് വെച്ചുകൊടുത്ത് 1/2 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് തയ്ക്കുക. അതിനുശേഷം ഉള്ളിലേക്ക് 2 മടക്കാക്കി മടക്കിയിട്ട് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കണം, രണ്ട് ഭാഗത്തും അങ്ങനെ തന്നെ. അതിനുശേഷം ഷോൾഡർ യോജിപ്പിച്ചതിന് ശേഷം ആം ഹോളും ഇതേപോലെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ഫിനിഷ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു കൈ വെച്ച് കൊടുക്കണം. കൈ എന്ന് വെച്ചാൽ അത് സ്ലീവ്ലെസ് ആയിട്ട് വേണ്ട, ചെറിയൊരു കൈ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ അത്ര കൃത്യമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു 3.5 ഇഞ്ച് മേലെ ഇവിടെ കൈയുടെ നീളം വരുന്ന രീതിയിലെടുത്ത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മുടെ ആം ഹോൾ വരുന്നത് ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ എടുത്തിട്ട് ആ തുടക്കത്തിൽ വെച്ച് കൊടുത്ത് ആം ഹോളിൻ്റെ എവിടം വരെയാണോ വേണ്ടത് അവിടം വരെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ. ശരിക്കും നമ്മൾ ഇത് സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെയല്ല കട്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയിപ്പോൾ ഒരു 3 ഇഞ്ചിൽ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവിടുന്ന് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതായത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ രണ്ട് പീസ് രണ്ട് സ്ലീവിനായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിങ്ങനെ ഇതിൻ്റെ നല്ല വശങ്ങൾ ഒരുമിച്ച് ഇതാ ഇങ്ങനെ മറിച്ചിടുക.
താഴെ ജസ്റ്റ് ചെയ്താൽ ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം ഇവിടെ മുഴുവനായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മൾ നാടയൊക്കെ സാധാരണ മറിച്ചിട്ട് കൊടുക്കുന്ന പോലെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം അവിടെയും ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുക, അയൺ അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ട് കിട്ടും. ഇതിലൂടെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, സ്ലീവ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ആം ഹോൾ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് എവിടെ വരെ നമ്മൾ നേരത്തെ അളവെടുക്കുമ്പോൾ മാർക്ക് ചെയ്തില്ല, അവിടം വരെ ആ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ നൂലിൻ്റെ ഭാഗമൊന്നും പുറത്തേക്കൊന്നും കാണുമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ ഭാഗം നോക്കാം. സ്കേർട്ട് പാർട്ട് ഞാനിപ്പോൾ തന്നെ ഈ ഫ്രിൽസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത ഫ്രിൽസ് നല്ല അടുപ്പിച്ചടുപ്പിച്ച് ഫ്രിൽസായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് പാർട്ടും ഫ്രണ്ട് വരുന്ന ഭാഗത്തും ബാക്ക് സൈഡിലും സ്കേർട്ട് പാർട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഒരു വശം ചെയ്തെടുത്തിട്ടുണ്ട്. സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ വശം കൂടി ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് സൈഡും കൂടി കൂട്ടി തയ്ച്ചാൽ നമ്മുടെ ഫ്രോക്ക് റെഡി ആയി കിട്ടും. ഇത് ഈ സൈഡും കൂടി സ്കേർട്ട് പാർട്ട് നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ സൈഡും കൂടി താഴെ വരെ കൂട്ടി തയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് റെഡി ആയി കിട്ടും. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ രണ്ട് ബാക്കിൽ രണ്ട് വള്ളിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ യോക്ക് പാർട്ടിൽ വരുന്ന പൂക്കളുടെ നടുവിൽ കുറച്ച് സീക്വൻസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഭംഗിയും കിട്ടും. ഇതിൻ്റെ വള്ളി പിടിപ്പിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സൈഡ് കൂട്ടി തയ്ക്കുമ്പോൾ ആ സ്ഥലത്ത് നെറ്റിൻ്റെ വള്ളി ഇങ്ങനെ മടക്കി തയ്ച്ചിട്ട് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഇനി ഇതുപോലെ അടിപൊളി ഡിസൈനിങ് വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.